ഇന്നൊരു ടേസ്റ്റിയായ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. ആദ്യം തന്നെ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, സവാള, പച്ചമുളക്, ബീൻസ്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് വേവിച്ച ചിക്കനും കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കോൺഫ്ലോറും രണ്ടാം പാലും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് ഒന്നാം പാലും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരിയും കൂടി ചേർത്താൽ ടേസ്റ്റി ചിക്കൻ സ്റ്റൂ റെഡി.